വെൽക്കം ടു മിനാസ് ഡിസൈൻസ്. ഇന്ന് നമ്മൾ അടുത്തൊരു പ്രോഡക്റ്റ് ആണ് കാണിക്കുന്നത്. അൺസ്റ്റിച്ച്ഡ് ആയിട്ടുള്ള സൽവാർ സ്യൂട്ടാണ് കാണിക്കുന്നത്. ഇത് കഷ്ട ഓർഗൻസിലാണ് വന്നിരിക്കുന്നത്. നെക്കിന്റെ പൊസിഷൻ നല്ലോണം ഹെൽത്തി ആയിട്ട് ഹാൻഡ് വന്നിട്ടുണ്ട്. ദുപ്പട്ടയിൽ ഒരു ബോർഡറിലും ചെറിയ രീതിയിൽ സ്റ്റാർട്ടഡ് ആയിട്ടുള്ള ഹാൻഡ് വർക്ക് വന്നിട്ടുണ്ട്. കാമ്പുകൊണ്ട് നെറ്റിയിലാണ് ബോട്ടമായിട്ട് വരുന്നതിന് കൂടെ അതിന്റെ കൂടുതൽ ലൈനിങ് അഡ്ജസ്റ്റ് ആണ്. അഡ്ജസ്റ്റ്മെന്റിനാണ്. ഇതിൽ 4 കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 4 നല്ല കളേഴ്സാണ് ക്ലിയറിംഗ് കണ്ടുപോകുന്നത്. അടുത്ത വരുന്നത് നല്ലൊരു പേർപ്പിൾ ഷെയ്ഡിലുള്ള സെറ്റാണ്. അതിന്റെ അടുത്തത് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. നല്ലൊരു മെഹന്തി ഗ്രീൻ ഷെയ്ഡാണ്. അതിന്റെ അടുത്തത് പറയുന്നത് നല്ലൊരു 4 ഷെയ്ഡ്. 4 ഷെയ്ഡ്സാണ് പറയുന്നത്. ലിമിറ്റഡ് സ്റ്റോക്കാണ്. വേഗം തന്നെ സ്ക്രീനിൽ കാണുന്ന വാട്സ്ആപ്പ് നമുക്ക് ഓർഡർ ചെയ്താൽ മതി. അത് വേഗം ഇൻസ്റ്റാഗ്രാമിൽ പേഴ്സണലായിട്ട് മെസ്സേജ് ചെയ്താൽ മതി. വേഗം ഓർഡർ ആയിരുന്നു കേട്ടോ.